ಅದರವರ ಭಾಷಣ ಮುಂದುವರಿಯಲಿದೆ. ಈ ಮಧ್ಯೆ ನಮ್ಮ ವೇದಿಕೆಗೆ ನಮ್ಮ ಸಂಸ್ಥೆಯ ಸಲಹೆಗಾರರು ಬೆಳ್ತಂಗಡಿ ಸಂಯುಕ್ತ ಜಮಾಯತಿನ 60 ಮೊಹಲ್ಲಾಗಳ ಸಹಾಯಕ ಕಾಸಿಗಳು ಆಗಿರುವ ಸೈಯದ್ ಅಬ್ದುರ್ರಹ್ಮಾನ್ ಬಾಲವಿ ಸಾದಾತ್ ತಮ್ಮ ಬೆಳ್ತಂಗಡಿ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಶಾರ್ಜಾ ಘಟಕದ ಮರ್ಕಸುಲದ ಪ್ರೆಸಿಡೆಂಟ್ ಅಬ್ದುಲ್ ರಜಾಕ್ ಹಾಜಿ ಮಣಿಲಾ, ದುಬೈ ಘಟಕದ ಉಪಾಧ್ಯಕ್ಷ ಅಬ್ದುಲ್ ಹಮೀದ್ ಮಣಿಲಾ, ಯುಎಇ ರಾಷ್ಟ್ರೀಯ ಸಮಿತಿಯ ಕೋಶಾಧಿಕಾರಿ ಮೊಹಮ್ಮದ್ ಶುಕೂರ್ ಮಣಿಲಾ ಅವರ ತಂದೆ ಎಂ ಪಿ ಇಬ್ರಾಹಿಂ ಮಣಿಲಾ ಅವರಿದ್ದಾರೆ. ಎಲ್ಲರನ್ನು ನಾನು ವೇದಿಕೆಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲರಿಗೂ ಕೊನೆಯಲ್ಲಿ ಆಹಾರದ ಪೊಟ್ಟಣ ಫುಡ್ ಪ್ಯಾಕ್ ವಿತರಿಸಲಾಗುವುದು. ಎಲ್ಲರ ಕೈಯಲ್ಲೂ ಕೂಡ ಪ್ಯಾಕ್ ಬರ್ತದೆ. ಮಹಿಳೆಯರಿಗೋ ಪುರುಷರಿಗೋ ನಿಮ್ಮ ಬಳಿಗೆ ಆಹಾರದ ಪ್ಯಾಕ್ಗಳನ್ನು ತಲುಪಿಸುವ ವ್ಯವಸ್ಥೆ ಮಾಡಲಾಗಿದೆ. ಎಲ್ಲರೂ ಕೂಡ ಆಹಾರದ ಪೊಟ್ಟಣಗಳನ್ನು ಪಡೆದುಕೊಂಡು ಹೋಗಬೇಕಾಗಿ ವಿನಂತಿ. ಕುಮ್ರ ಶೇಖ್ ಮಲೆ ಜಮಾಂಶ ಅಧ್ಯಕ್ಷರಾದ ಸಿದ್ದೀಕ್ ಹಜ್ ಅವರು ಕೂಡ ನಮ್ಮ ಜೊತೆಗಿದ್ದಾರೆ. ಅವರನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಸ್ವಾಗತಿಸ್ತೇನೆ. ಪೇರೆಂಟ್ಸ್ ಮೀಟ್ ಇದರ ಕೊನೆಯಲ್ಲಿ ಇನ್ಶಾಅಲ್ಲಾ ಇಲ್ಲೇ ಇರ್ತದೆ. ರಿಯಾದ್ ಘಟಕದ ನಮ್ಮ ಕಾರ್ಯಕರ್ತ ಯೂಸುಫ್ ಕಳಂಜು ಬೈಲು ಅವರು ಕೂಡ ಇದ್ದಾರೆ. ಅವರನ್ನು ವೇದಿಕೆಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ಹುಸೇನ್ ಸಾಜಿ ಸರ್ ಪ್ರಸಂಗ ತೊಡರು. ഭക്ഷണം ഉള്ളതുകൊണ്ട് പെട്ടെന്നാർക്കും ടെൻഷനില്ല. എല്ലാം നല്ല പറക്കത്തിലാക്കി തരട്ടെ. ഞാൻ പറഞ്ഞത് ഉമ്മമാർ ശ്രദ്ധിക്കാൻ വേണ്ടി. ഈ മകൾ പറഞ്ഞു, ആരാണ് ഉമ്മ ഫോണാക്കുന്നത്? നിന്നെ നോക്കിയിട്ട് പോയ നിന്റെ ഭർത്താവ് ഉമ്മാന്റെ ശൈലി അങ്ങനെയാണ്. മകൾ പറഞ്ഞു, ഇല്ല, എന്നെ നോക്കിയിട്ട് പോയ ഒരു അന്യ പുരുഷൻ അജ്നബി. സുബ്ഹാനല്ലാഹ്. അതാണ് മർക്കസുൽ ഹുദാ ലിൽ ബനാത്തിൽ പഠിക്കുന്നത്. അത് ഭർത്താവ് അല്ല, പുതിയാപ്പളെ അല്ല, എന്നെ മംഗളം കഴിക്കാൻ ഉദ്ദേശിച്ച് മനസ്സിൽ ഉറപ്പിച്ചത് കൊണ്ട് എന്നെ നോക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. എന്നെ അങ്ങനെ നോക്കിപ്പോയതാണ്. എന്റെ ഭർത്താവ് അല്ല, അന്യപുരുഷനാണ്. അതുകൊണ്ട് ഞാൻ ഫോൺ ഉപയോഗിക്കില്ല എന്ന് മകൾ പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിന്റെ അടുത്ത് നടന്നൊരു സംഭവം, ആ പ്രശ്നം ബഹുമാനപ്പെട്ട കുമ്പോൾ തങ്ങളുടെ വീട്ടിൽ പിന്നീട് പരിഹരിക്കപ്പെട്ടത് എങ്ങനെയെന്നും കൂടി പറഞ്ഞ് ഞാൻ എന്റെ വിഷയം ചുരുക്കും. ഉമ്മമാര് പഠിക്കാൻ, ഉപ്പമാര് പഠിക്കാൻ. ഉമ്മ പറഞ്ഞ വാക്ക് കണ്ടോ, നില്ല നോക്കിട്ട് പോയ മാപ്പളയെ. നോക്കിട്ട് പോയത് മാപ്പളയല്ല, സാഹിദോടക്കം സാക്ഷി അടക്കം ആവണം. രണ്ടാളെ കുസുകുസാക്കിയാലും പറ്റൂല, സാക്ഷി അടക്കം വേണം, സാക്ഷി അടക്കം വേണം. അതാണ് ശരീഅത്തിന്റെ നിയമം. അല്ലെങ്കിൽ നിക്കാഹാവൂല. നണ്ട മോണം നിൽക്ക് ബാൾപാട്ട് എന്നല്ലെങ്കിൽ നിക്കാഹാവൂല. അത് സിനയാവും, വ്യഭിചാരമാവും. അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖിയാമ നാളാകുമ്പോ യക്തുറു സിന, സിന അധികരിക്കും. സിന അധികരിക്കുന്നങ്ങനെ സഹീഹല്ലാത്ത നിക്കാഹ് ഇവിടെ നടത്തിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികള് കുറെ വ്യഭിചാരത്തിന്റെ ജാരസന്ധതികൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ആ ഭാഗം ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ആ ഉമ്മക്ക് മനസ്സിലായില്ല. അവസാനം ഫോൺ കട്ട് ചെയ്തു. ഉപ്പ വന്നപ്പോൾ ഉമ്മ സംഭവം പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോ മോള് ഒത്തിട്ടില്ല. അപ്പൊ ഉപ്പയും ചോദിച്ചു, നിനക്കതിന്റെ ടെൻഷൻ അറിയില്ല, എവിടെയെല്ലാം നേർച്ചയാക്കിയിട്ട് എങ്ങനെയെല്ലാം ആക്കിയിട്ട് ഒരുത്തു നോക്കിയിട്ട് പോയപ്പോ നിനക്കൊന്ന് മുണ്ടിയിട്ടെങ്കിൽ എന്ത് എന്ന് ഈ ഉപ്പ ചോദിച്ചു. അപ്പോ മോള് പറഞ്ഞു, ഇല്ല, അത് മുണ്ടാൻ അങ്ങനെ പറ്റൂല, നിങ്ങൾക്ക് ടെൻഷന് വേണ്ട. എന്നെ അള്ളാഹു തആല ഒരു പെണ്ണായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അള്ളാഹു തആല നിക്കാഹും കല്യാണവും അള്ളാഹിന്റെ ദുനിയാവിൽ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സമയത്ത് എന്റെ അള്ളാഹ് എനിക്ക് അത് നടത്തി തരും. നിങ്ങൾക്ക് എന്തോ അതിൽ ടെൻഷൻ വേണ്ട. ഇനി ഞാൻ കല്യാണം ആവാതെ മരിക്കാനാണോ അള്ളാഹ് തീരുമാനിച്ചിട്ടെങ്കിൽ ഞാൻ അങ്ങനെ മരിച്ചോളൂ. എനിക്ക് കല്യാണത്തിന് അള്ളാഹു ഒരു വീട് വെച്ചിട്ടുണ്ട്, അത് അള്ളാഹുവിന്റെ സ്വർഗം. ആ സ്വർഗത്തിൽ വെച്ച് എന്റെ കല്യാണം നടക്കും എന്ന് പറയുമ്പോൾ ഉപ്പ ആ പെണ്ണിന്റെ മുമ്പിൽ പൊട്ടി കരഞ്ഞു പോയി. ഉപ്പക്ക് പറയാൻ വാക്കുകളിൽ ഇല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇതാണ് പെൺമക്കള്.
إذن فالصالحات كانت حافظات للغيب بما حفظ الله الله في القرآن برنجو فالصالحات كانت حافظات للغيب بما حفظ الله الله في البودي كدبر الله من أنسرك مدو أذر أن صالحة ما يبندن دل إند برنال إي بنغوطي كريا إي بنغوطي كي ور رب الوسواس مندو ور الله الوسواس مندو ور حبيبا ينبي صلى الله عليه وسلم الوسواس مندو وپاك مروڑي بريان إلا چوريكي برنال ديوسن گرئيم بول اور ولچو برنو نمال ما پودو نڑکولا نمال منغل نڑکولا أدو گوند ننغل ننغل آنالك بودي إلا تا آنالك بورو ഒരു പഴയ പെണ്ണിനെ കാണിച്ചിട്ട് ഞങ്ങൾ നാണം കെടുത്തി ഞങ്ങൾക്ക് നഷ്ടം തരണം കുരുത്തംകെട്ട മുസ്ലിം നിങ്ങൾ ചിന്തിച്ചോക്ക് ഈ പെണ്ണിനെ പറ്റി പറഞ്ഞൊരു പഴഞ്ചത്തിയായ പരിഷ്കാരമില്ലാത്ത തിരിയാത്തൊരു പെണ്ണിനെ ഞങ്ങൾക്ക് കാണിച്ചിട്ട് ഞങ്ങളെ കുടുംബത്തിന് നാണം കെടുത്തി നഷ്ടം തരണം എടോ നഷ്ടത്തിന്റെ ഒരു കോടതി വരുന്നു റബ്ബിന്റെ കോടതി കേട്ടോ ഏറ്റവും വലിയൊരു കോടതി വരുന്നു റബ്ബിന്റെ കോടതി അവിടെ നിനക്കെതിരെ മാനനഷ്ട കേസ് ആ പെൺകുട്ടിയും പെൺകുട്ടിന്റെ കുടുംബവും കൊടുക്കും അതാണ് കോടതി ഇത് കോടതിയല്ല ഇതൊക്കെ താൽക്കാലിക കോടതി അല്ലാഹുവിന്റെ കോടതി വരാൻ പോകുന്നു അപ്പോൾ ഇവരും ചൂടായി ചുരുക്കി പറഞ്ഞാൽ ആ വെച്ചുപോയ മാല തിരിച്ചു കൊടുത്തു കല്യാണം ക്യാൻസൽ ആക്കാൻ വേണ്ടിയുള്ള പ്രശ്നങ്ങളായി അവസാനം പഞ്ചാത്തികയാക്കിയിട്ട് തീർത്തു തീർക്കുമ്പോൾ അവര് പറഞ്ഞു നമ്മൾ വേണ്ടാത്തൊരു ചില ചെയ്യുന്നു അത് പഠിപ്പിച്ചിട്ടും പഠിക്കുന്നില്ല അപ്പോ ഒരു രണ്ടു കൂട്ടർ ഒരു കൂട്ടർ ചോദിക്കുന്നത് എന്തറിയോ ഞങ്ങള് നോക്കാൻ വരുമ്പോക്കെ നിങ്ങൾ കുറെ ആള് വന്നിനെ അതിന്റെ ചെലവ് തരണം തിന്നേന്റെ കണക്ക് തന്നെയല്ലേ ആരാന്റെ അടുത്ത് പോയി തിന്നുമ്പോ ജാഗ്രത ആക്കണം ആരാന്റെ പുരക്ക് പോയിട്ട് ബിരിയാണി ഐസ്ക്രീമും തിന്നുമ്പോ ഖിയാമത്തിന്റെ തീറ്റി തിന്നിട്ട് വരുന്ന ജാഗ്രത ആയിക്കോളും എല്ലാവരും അല്ലാഹു സലാമത്താക്കട്ടെ ആ ആ പുരക്കാർ പൊരുത്തപ്പെട്ട് തന്നില്ലെങ്കിൽ നിന്റെ ബയറ്റിൽ ഇരുന്ന് നടക്കും മുനിസിപ്പാലിറ്റിന്റെ കക്കൂസൊന്നും അല്ലല്ലോ നമ്മളെ ബയറ് നമ്മളെ ബയറ്റിലേക്ക് പോകാൻ പറ്റുന്നേ പോകാൻ പാടുള്ളൂ എല്ലാം പോകാൻ പറ്റില്ല എല്ലാം പോയെങ്കിൽ അനർത്ഥമാവും ചില ആൾക്കാർ അങ്ങനെയുണ്ട് വെച്ചിട്ട് ഒരാഴ്ച ക്യാൻസൽ ആയിട്ട് നോക്കുമ്പോ അന്നത്തെ ചോറ്റിന്റെ 100 ആളത് ബിരിയാണിയും ചിക്കനും ഐസ്ക്രീമിന്റെ 1.5 ലക്ഷം റുപ്യ തരണം നീ എന്തിനി ഇത്ര ആളെ കൊണ്ടിട്ട് തിരിച്ച് കുരുത്തം കേട്ടോ ചന്ദന ഇനിയിപ്പോ അവർ നഷ്ടമാനനഷ്ടം കൊടുക്കുന്ന എന്തെല്ലാം നാണക്കേട് ഈ സമൂഹത്തിൽ ഇല്ലാത്ത തോന്നിവാസങ്ങള് പണക്കാരോ പണക്കാരല്ലാത്തവനോ മൊയ്ലാരോ മൊയ്ലാരല്ലാത്തവനോ ആരാട്ടെ ഇല്ലാത്ത തോന്നിവാസങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ ഈ വേണ്ടാത്ത ദുഷ്പേരുണ്ടാക്കിയത് ഇസ്ലാമിന് ആരുണ്ടാക്കിയത് അങ്ങനെ ആര് പഠിപ്പിച്ചത് ഇവിടെ ഒരു പെണ്ണ് നോക്കാൻ വന്ന 100 ആൾ പോകാൻ ആരാ പറഞ്ഞത് സുറഫുൽ ഖൽഖ് റസൂലുള്ളാഹി പഠിപ്പിച്ചത് എങ്ങനെയാ നോക്കാൻ പോകുന്ന ആ പുതിയ ആപ്പിള് മാത്രം പോയി നോക്കട്ടെ ഇനി പുതിയ ആപ്പിളൊക്കെ ഒറ്റക്കൻ ബേജാറാകുന്ന ഉമ്മയും കൂട്ടിക്കോട്ടെ അങ്ങനെയല്ലേ പിന്നെ ആര് പറഞ്ഞു നിന്നോട് 100 ആള് കൂട്ടാൻ വേണ്ടിട്ട് എന്താ നീ മാർക്കറ്റിലേക്ക് ചരക്കെടുക്കാൻ വേണ്ടി പോകണ്ട ഫാൻസി കടക്ക് പോയതാ ആർക്ക് ആവശ്യമുണ്ടോ ആവശ്യമില്ലാത്തൊക്കെ ഈ ഉമ്മത്തിൽ കടത്തുകൂട്ടി അപ്പൊ ഒരു കൈനോ അങ്ങനെ ആക്കിട്ട് ഒരു പാപത്തിന് മനസ്സിലാക്കി ഓണ് 100 പോകുമ്പോ ഞാൻ 50 എങ്കിലും പോണ്ടേ ബാബ അപ്പൊ ഒരു മൊയിലാറ് മനസ്സിലാക്കി പഠിച്ചോനെ അയാൾ 50 പോകുമ്പോ ഞാനൊരു 30 എങ്കിലും പോണ്ടേ പറ്റാക്കണ കടം തന്നെ അല്ലാഹു സലാമത്താക്കി തരട്ടെ ഈ വേണ്ടാത്ത സംസ്കാരങ്ങൾ ഈ ഉമ്മത്തിൽ ഉണ്ടാക്കി അതൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയണം നിയന്ത്രിക്കാൻ കഴിയണം അല്ലേ ഒരു നിശ്ചയിപ്പിന് ഇപ്പോഴും മംഗളത്തിന്റെ നിശ്ചയിപ്പ് നടക്കുന്ന എടാ വലിയ ഹാളിൽ എത്ര ഹാളിൽ വാടക ആളിന് വാടക 3 ലക്ഷം റുപ്യ 3 ലക്ഷം റുപ്യന്റെ ഹാളിൽ പോയിട്ട് നിശ്ചയിപ്പ് നിശ്ചയിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ എല്ലാവരും അതിന്റെ കൂടെ അതിനും കുറെ മൊയിലാമാറും തങ്ങന്മാർ മേയറാക്കിയിട്ടുണ്ട് സാമാറും തങ്ങന്മാർ ഇയാൾ എന്ത് പണ്ടാരം പിടിച്ചോ എല്ലാ ഹലാക്കാക്കാൻ വരുന്ന മനസ്സിലാക്കിയിട്ടുണ്ട് നമുക്ക് വേറെ 100 പണിയുണ്ട് എല്ലാവർക്കും പണിയുള്ള ഒരെണ്ണുള്ളതുകൊണ്ട് ബേജാറാവൂല അങ്ങനെ എല്ലാവരും വിളിച്ചു പോകാണ്ട് നിർത്തിയിട്ട് ആചാരം വിളിച്ചിട്ടാകുമ്പോ അല്ലെങ്കിൽ മുതലാളി വിളിച്ചിട്ടാകുമ്പോ നമ്മളെ സംഘടന ആൾ വിളിച്ചിട്ട് പോയായിരിക്കും നിർത്തിണ്ടാ അല്ലെങ്കിൽ ഗൾഫുകാർ എവിടെയുള്ള വിളിക്കാമെന്ന് നിർത്തിണ്ടാ പോണോ അങ്ങനെ പോയി നോക്കുമ്പോ സുബ്ഹാനല്ലാ ഈ 3 ലക്ഷം റുപ്യന്റെ ഹാളിൽ അവിടെ ഭക്ഷണത്തിന്റെ മറ്റൊക്കെ ചെലവ് അങ്ങനെ പോയ ആൾക്ക് പണ്ടിന്റെ ചെലവ് ഒരു 5-6 ലക്ഷം 10 ലക്ഷം റുപ്യ അവിടെ വെറും ഒരു എന്താ പണി ചോദിച്ചാല് ആ പുതിയ പണ്ട പാർട്ടിക്കാരും പെണ്ട പാർട്ടിക്കാരും ഇരുന്നിട്ട് അപ്പൊ ഒരാൾ പറയും നമ്മള് അബോണാക്കാന്റെ മോളെ നമ്മളെ സൈദാലിയാക്കാന്റെ മോനി പറഞ്ഞിട്ടുണ്ട് അത് വരുന്ന 15-ാം തീയതിക്ക് ഞായറാഴ്ച 11 മണിക്ക് ആക്കാന്ന് തങ്ങളേൽ കേട്ടപ്പോ തങ്ങ ഡേറ്റും ചൊല്ലിന് നാളും ചൊല്ലിന് അങ്ങനെ ആക്കുന്നല്ലേ ആവും നമുക്കൊരു ഗഫാത്ത് വിളിക്ക് അൽഫാത്തിയ ഇനി വേണ്ടി 10 ലക്ഷം
ഈ പിരാന്തൊക്കെ മനുഷ്യന്മാർ കൺട്രോൾ ചെയ്തുകൂടെ? അള്ളാഹു സലാമത്താക്കി തരട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. ആവശ്യമില്ലാത്ത ദൂർത്തുകള് ഈ സമൂഹത്തിൽ ആരോ കടന്നുകൂട്ടി, അത് ഏറ്റെടുക്കാൻ നമ്മളെ കുറെ ആളുകൾ ചുന്നിയും നമ്മളെ കയ്യിലുണ്ട്. നിർത്തണം. കൺട്രോൾ ചെയ്യാൻ കഴിയും, മഹല്ലുകൾ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഉലമാക്കൾ ശ്രമിക്കണം, നേതാക്കൾ ശ്രമിക്കണം. ഞാൻ ചുരുക്കുന്നു, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി തരട്ടെ. ആ പെണ്ണുങ്ങള് ആ പെൺകുട്ടിന്റെ പറച്ചൽ കേട്ട് അൽഹംദുലില്ലാ റാഹത്തായി, സന്തോഷായി നിക്കാ ക്യാൻസൽ ചെയ്തു, വന്ന പുതിയ അപ്പളം. അങ്ങനെ ഈ ഉപ്പയും ഉമ്മയും ഹജ്ജിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹജ്ജിന് മുമ്പ് മകളം കഴിക്കാനാ. അപ്പോ പറഞ്ഞു, ഈ മോള് പറഞ്ഞു, ഞാനും ഹജ്ജിന് വരുന്ന് ഞാനും ഹജ്ജിന് വരുന്നു, മംഗല ഹജ്ജ് കഴിഞ്ഞിട്ടാക്കാം. പുതിയ അപ്പോൾ ആയിട്ടാണ് അത്ര അല്ലേ. അങ്ങനെ അൽഹംദുലില്ലാ ഓരോരു 80 പൗണ് കേട്ടിനി, 80 പൗണ് കേട്ടിനി. അപ്പൊ മോള് പറഞ്ഞു, 80 പൗണ് ആ പൈസ കൊണ്ട് നമുക്ക് ഹജ്ജിന് പോയിട്ട് വരാം എല്ലാവർക്കും 80 പൗണ്, പിന്നെ വന്നിട്ട് കല്യാണം ആക്കാം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇവർ 3 പേര് ഉപ്പയും ഉമ്മയും ഈ പെണ്ണും ഹജ്ജിന് പോയി, ഹജ്ജ് ഒക്കെ ചെയ്തിട്ട് റാഹത്തിൽ വന്നു, റാഹത്തിൽ സന്തോഷിച്ചിട്ട് വന്നു. പൈസ കെട്ടിയിട്ട് തന്നെ മറ്റേ ഇതിലല്ല, നല്ല പൈസ കൊടുത്തിട്ട് തന്നെ ഹജ്ജിന് പോയിട്ട് വന്നു. ഇപ്പോഴത്തെ പോലെ ആ കോട്ട, ആ കോട്ട, ആ കോട്ടയെ കുറഞ്ഞ കോട്ടയല്ല, അപ്പൊ നല്ല കോട്ടയുള്ള സമയം അജിന്റെ കോട്ട. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞു വന്നിട്ട് ഒരു മാസം കഴിയുമ്പോ ഗൾഫിൽ UAE ഷാർജയിലോ അബുദാബിയിലോ ഉള്ള ഒരു ചെറുപ്പക്കാരൻ ഈ സംഭവം വിഷയങ്ങളെല്ലാം മണത്തറിഞ്ഞു. അറിഞ്ഞിട്ട് ഒരു ദീനിയായ സുന്നത്ത് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകൻ, നല്ല എപ്പോഴും തൊപ്പിവെച്ച് ചെറിയ താടി ഇങ്ങനെ ഒപ്പിച്ച് എപ്പോഴും നിസ്കാരത്തിന് ജമാഅത്തിന് കൃത്യമായി വരുന്ന ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ ദിവസത്തിൽ ഒരു 300 സലാത്തെങ്കിലും ചൊല്ലി കിടന്നിറങ്ങുന്ന നല്ലൊരു ഷോപ്പ്, നല്ലൊരു കട നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ മണത്തെറിഞ്ഞിട്ട് ഈ വീട്ടിന്റെ ആ പരിശ അവിടെയുള്ള ജമാഅത്തിന്റെ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമായി ബന്ധപ്പെട്ട് വിഷയം അറിഞ്ഞിട്ട് പറഞ്ഞു, ആ പെൺകുട്ടിനെ ഞാൻ കല്യാണം ചെയ്തോളാം. ഇവനും കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയിട്ടുണ്ട്. ഹാജിയായ, ഹാജത്തായ, ഹജ്ജിന് പോയ പെണ്ണ്, ഹജ്ജിന് പോയ പുതിയാപ്പള, സുന്നി ആദർശ ധീരനായ പുതിയാപ്പള, കൃത്യമായി ഖുർആൻ ഓടുന്ന പുതിയാപ്പള പറഞ്ഞത്, നിങ്ങൾ ഒരു സ്വർണവും എനിക്ക് വേണ്ടി തരാൻ പാടില്ല, നിങ്ങളെ മകൾക്ക് നിങ്ങൾ കൊടുത്തോളി, പക്ഷേ കൊടുക്കുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 25 പൗണിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. 80 പൗണ് പറഞ്ഞിട്ട് ഉറപ്പിച്ചതാണ്. ഹജ്ജിന് പോയ 3 നാളെ പൈസയും കിട്ടി, കാരണം 25 കൊടുക്കേണ്ടി, ബാക്കി 55 അൽഹംദില്ല. 55 പൗണ് കൊടുത്തപ്പോൾ 3 നാളെ ഹജ്ജിന്റെ പൈസയും കലാസ് കിട്ടി. എന്നിട്ട് പറഞ്ഞു, മംഗളം ഓവർ മംഗളം പറ്റൂല, കൺട്രോൾ ചെയ്യണം. എൻ്റെ മംഗളത്തിൻ്റെ കൂടെ 2 യതീമായ പെൺകുട്ടികളെയും കൂടി കല്യാണം ഞാൻ കഴിക്കുന്നുണ്ട്, അതിൻ്റെ ചെലവ് ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചെലവ് പറ്റൂല. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ, അള്ളാഹുവിനെ പേടിച്ച്, അള്ളാഹുവിനെ അറിഞ്ഞ്, ഹബീബായ റസൂലിനെ അറിഞ്ഞ പെൺമക്കള് നമുക്കുണ്ടോ? ടെൻഷൻ ഇല്ല, സ്വർണത്തിന്റെ പേരിൽ നമുക്ക് ടെൻഷൻ വരില്ല, പുതിയാപ്പള് വരുന്നില്ല എന്ന ടെൻഷൻ വരില്ല. ആ മക്കളെ സ്വീകരിക്കാൻ, ഏറ്റെടുക്കാൻ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ ദീനിന്റെ സ്നേഹികളായ, റബ്ബിന്റെ ദീനിന്റെ പ്രേമികളായ ആളുകളെ അല്ലാഹു നമുക്ക് കണക്കാക്കി തരുന്നു. ഞാൻ എന്തിനു ഓർമ്മപ്പെടുത്തി നിങ്ങളോട് ഈ സംഭവങ്ങൾ, എത്രയോ സംഭവങ്ങൾ പറയാനുണ്ട്. നമ്മുടെ പെൺമക്കള് അല്ലാഹുവിന്റെ ദീൻ പഠിച്ചു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിച്ച് ആ നിലക്കുള്ള മക്കളായി തീർന്നാൽ ആ കുടുംബത്തിന്റെ ദുനിയാവിലും ഇസ്സത്ത്, മരണത്തിന്റെ സമയത്തും രക്ഷ, ഖബറിലും രക്ഷ, നാളെ മഹ്ശറിലും രക്ഷ. ആ നിലക്ക് അൽഹംദുലില്ലാ നമ്മുടെ പെൺമക്കളെ അല്ലാഹുവിന്റെ ദീനുമായി ബന്ധപ്പെടുത്തി വളർത്തിയെടുക്കുന്ന ഈ വലിയ സ്ഥാപനം. കൂടുതൽ കാര്യം ഇപ്പോൾ സംസാരിക്കുന്നില്ല, ഞാൻ ചുരുക്കുന്നു. ഉമ്മമാർ സഹോദരിമാർ അറിയാം, ഇവിടെ 450 അല്ല, 850 2000 കുട്ടികൾ ഇവിടെ വരും. പക്ഷേ തന്ന കുട്ടികൾ എടുക്കാനുള്ള സൗകര്യം ഇല്ല. 3 വർഷം മുമ്പ് എന്റെ ഒരു മകൾ പഠിച്ചിരുന്നു, അടുത്തുനിന്ന് ഞാൻ സൈനിക സ്ഥാപനം ചോദിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ തന്നെ എന്താക്കണം,
സമ്പത്യം
സമ്പാദ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാണാം എൻ്റെ പ്രിയപ്പെട്ടവരെ അതാണ് ഈ സ്ഥാപനത്തിൽ ഉൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ഈ സ്ഥാപനത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളെ മുസ്ലിം പെൺകുട്ടികളെ മുസ്ലിം പെണ്ണുങ്ങളെ അവരെ മുഖം തുറന്നുകൊണ്ട് അവരെ ശരീരത്തിന്റെ ഭാഗങ്ങൾ തുറന്നുകൊണ്ട് പരസ്യമായി അന്യപുരുഷന്മാരോട് പ്രസംഗിക്കാനും പ്രസംഗിച്ച സീഡി ഇറക്കാനും ആണുങ്ങളൊക്കെ ഇരുന്നിട്ട് പെണ്ണിന്റെ പ്രസംഗം ഇരുന്ന് കേൾക്കുന്ന അവളെ ഫോട്ടോ കണ്ടുകൊണ്ട് അവളെ പ്രസംഗത്തിന്റെ ശൈലി കേട്ടുകൊണ്ട് ആകർഷിക്കുന്ന ബിദഅത്തിന്റെ കക്ഷികൾ നിങ്ങൾ കണ്ടുന്നില്ലേ പലപ്പോഴും സലഫികൾക്കുള്ള ഇസ്ലാഹി സെന്ററിൽ പോയ അവന്റെ പരിസരത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് അവിടെ സീഡി കാണുന്നു ആ സീഡിയിൽ പ്രസംഗിക്കുന്ന ആളാണ് ജമീല ടീച്ചർ നഫീസ ടീച്ചർ അവളാണ് പ്രസംഗിക്കുന്നത് അവളെ ശരീരത്തിന്റെ ഭംഗി അവളുടെ ബോഡി അവളെ മുഖത്തിന്റെ സൗന്ദര്യം അവളെ ശബ്ദം കേട്ടിട്ടാണ് എല്ലാവരും ഓടി ഓടി ആ ഓഫീസിലേക്ക് സെന്ററിലേക്ക് ഓടി വരുന്നത് ഞാൻ പറയട്ടെ അല്ലാഹുവിന്റെ ദീൻ കൊല്ലാൻ വേണ്ടി അല്ലാഹുവിന്റെ ദീൻ നശിപ്പിക്കാൻ വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് കാക്കരിച്ച് തുപ്പുന്ന തോന്നിവാസങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ആ ആശയത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങള് നമ്മുടെ പെൺമക്കള് നമ്മുടെ ഉമ്മമാരെത്തിപ്പെടാതെ അല്ലാഹുവിന്റെ ദീനിന്റെ ആശയത്തിലായി ആദർശത്തിലായി നമ്മുടെ പെൺമക്കളെ സംരക്ഷിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഉമറാക്കളെ എന്റെ നേതാക്കളെ ഉലമാക്കളെ ഉമ്മമാരെ നാം ഇതിലൂടെ ചെയ്യുന്നത് അല്ലാഹുവിന്റെ ദീൻ സംരക്ഷിക്കുകയാണ് ഞാൻ അവസാനിപ്പിക്കുന്നു അല്ലാഹുവിന്റെ ദീൻ സംരക്ഷിക്കുകയാണ് ദീൻ എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്ത് ആ സുന്നത്ത് ജമാഅത്തായ ദീൻ അല്ലാഹുവിന്റെ ദീൻ ഇവിടെ നശിക്കാതെ അത് മരിച്ചു പോകാതെ അതിന് ശത്രുക്കൾ കൊന്നുകളയാതെ ആ ദീൻ നിലനിർത്താനുള്ള സേവനമാണ് ഈ സ്ഥാപനത്തിനെ വളർത്തുന്നതിലൂടെ ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്നതിലൂടെ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കുന്നു അവസാനിപ്പിക്കുന്നു അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഉമ്മമാർ കേട്ടോ പെൺമക്കൾ കേട്ടോ ഫാത്തിമ ബീബിന്റെ വീട്ടിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു വന്നപ്പോൾ ഫാത്തിമ വളരെ ക്ഷീണിതരായി കാണുന്നു മുത്തുനബി ചോദിക്കുന്നു മാലി ഓ ഫാത്തിമ എന്തേ നിന്നെ എനിക്ക് വല്ലാത്ത വിഷമത്തിൽ കാണുന്നല്ലോ ഫാത്തിമ പറഞ്ഞു വാപ്പ ഈ കുടുംബം പട്ടിണിയിലാണ് കണ്ടില്ലേ ഹസൻ ഹുസൈൻ ആ പേര കുഞ്ഞുങ്ങൾ ആ രണ്ട് കുട്ടികൾ തളർന്ന് കിടക്കുന്നത് കാണുന്നില്ലേ ആ കുട്ടികൾക്ക് ഭക്ഷണം ഇല്ല കൊടുക്കാനൊന്നുമില്ല ഹബീബായ മുത്തുനബിനെ കാണുമ്പോൾ ഓടി വരുന്ന ഹസൻ ഹുസൈൻ തളർന്നിരിക്കുകയാണ് ഉമ്മമാരെ പാപ്പമാരെ അല്ലാഹുവിന്റെ ഹബീബ് ആ പിഞ്ചു മക്കളെ കണ്ട് അവരെ മുഖത്ത് മുത്തി മണത്തുകൊണ്ട് അല്ലാന്റെ ഹബീബിന്റെ സങ്കടം മനസ്സിൽ ഒതുക്കി വെച്ചുകൊണ്ട് ഫാത്തിമാന്റെ വീട്ടിൽ നിന്ന് പോയി പോയിട്ട് അടുത്ത ഒരു പറമ്പിലേക്ക് ഈത്തപ്പഴ മരത്തിന്റെ തോട്ടത്തിൽ പണിയെടുക്കുന്ന കുറെ ആളുകൾ ആ തോട്ടത്തിലേക്ക് അല്ലാഹുവിന്റെ ഹബീബ് പോകുന്നു അവർക്കറിയില്ല ഇത് ഹബീബായ മുത്തുനബിയാണെന്നറിയില്ല യഹൂദികളാണ് തോട്ടത്തിൽ പണിയെടുക്കുന്നവരും അതിന്റെ മുതലാളിയും മുത്തുനബി ചോദിക്കുന്നു ഓ മുതലാളി സാഹിബ് ഓ മുതലാളി ഓ തോട്ടത്തിന്റെ ഉടമസ്ഥ നിങ്ങൾക്ക് പണിക്ക് ആള് വേണോ ജോലിക്ക് ആള് വേണോ അതെ ആള് വേണം പണിക്ക് ആള് വേണം എന്താണ് പണി അത് ഈ 10-15 ഈത്തപ്പഴ മരത്തിലേക്ക് നീ അവിടെ നിന്ന് വെള്ളം കോരിയിട്ട് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കണം അന്ന് മോട്ടറും സംവിധാനം ഒന്നും ഇല്ലല്ലോ അങ്ങനെ കിണറ് കാണിച്ചു ബക്കറ്റ് കാണിച്ചു കൊടപ്പാൻ കൊടുത്തു അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിൽ പോയി കൊടപ്പാൻ ബക്കറ്റ് വാങ്ങി ആ കിണറിൽ നിന്ന് വെള്ളം കോരിയെടുത്തു അല്ലാഹുവിന്റെ റസൂലിന്റെ തലയിൽ ചുമന്നുകൊണ്ട് പെരടിയിൽ വെച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ് ആ ഏറ്റെടുത്ത 10-15 ഈത്തപ്പഴ മരത്തിന്റെ മുരടിലേക്ക് കൊണ്ടുപോയി വെള്ളം മറിക്കുന്നു ഓരോ ഈത്തപ്പഴ മരത്തിലേക്കും ഇത്ര വെള്ളം ഒഴിക്കണമെന്ന് കണക്കുണ്ട് ഈ ഒരു ഈത്തപ്പഴ മരത്തിലേക്ക് ഒഴിച്ചാൽ അതിന്റെ വാടക മജൂരി കിട്ടുന്നത് ശമ്പളം കിട്ടുന്നത് ഇത്ര ഈത്തപ്പഴമാണ് പൈസ കിട്ടൂല ആയിക്കോട്ടെ അല്ലാഹുവിന്റെ റസൂൽ ഏറ്റെടുത്തു ജോലി ചെയ്ത് അങ്ങനെ പൂർത്തിയായിട്ടില്ല 15 തെങ്ങായിട്ടില്ല കുറച്ച് ഈത്തപ്പഴ മരങ്ങളെ ആയിട്ടുള്ളൂ അങ്ങനെയാകുമ്പോൾ കൊടപ്പാന് അല്ലെങ്കിൽ ബക്കറ്റ് അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് ആ കിണറിലേക്ക് വീണുപോയി
വെള്ളം കോരുന്ന കുർബാൻ വീണുപോയി. അല്ലാഹുവിന്റെ റസൂൽ പേജാറോട് കൂടി വന്നിട്ട് പറഞ്ഞു, ഞാൻ വെള്ളം കോരുന്ന കുർബാൻ ആ ബക്കറ്റ് അത് കടറിലേക്ക് വീണുപോയി എന്ന് പറയുമ്പോൾ ആളെ തിരിയാത്ത യഹൂദി അവൻ അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ഒറ്റ അടിയടിച്ചു, ഒറ്റ മുഖത്ത് അടിയടിച്ചു. റസൂലുള്ളാന്റെ മുഖത്ത് ആ അടിന്റെ അടയാളം പതിഞ്ഞുപോയി. എന്നിട്ട് പറഞ്ഞു, എടോ നിന്നോട് ആര് പറഞ്ഞു നിനക്ക് ബക്കറ്റിൽ വെള്ളം കോരിയെടുക്കാൻ കഴിയാത്ത നീ എന്തിനായി പണിക്ക് വന്നത്? എന്റെ ബക്കറ്റ് എടുത്തിട്ട് കൊണ്ടുപോകാന്ന് മടക്കി അയച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് ജോലിക്കാരെ കൂട്ടിക്കൊണ്ട് ആ കൊടുപ്പാൻ എടുത്തുകൊണ്ട് പുരക്കാരനോട് പറഞ്ഞു, ഞാൻ അഞ്ചെട്ടോ പത്ത് ഈത്തപ്പഴ മരത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതിന്റെ എനക്ക് മജൂരി തന്നാൽ ഞാൻ പോയിക്കോളാം. അല്ലാഹുവിന്റെ റസൂൽ ആ വീട്ടിൽ നിന്നിട്ട് അവർ കൊടുക്കുന്ന നല്ല ഈത്തപ്പഴമായ ആ മജൂരി ശമ്പളം വാങ്ങി, ആ ഈത്തപ്പഴം വാങ്ങി. അല്ലാഹുവിന്റെ ഹബീബ് നേരെ പോകുന്നു. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എന്റെ പ്രിയപ്പെട്ട ഉമറാവിലമാ പ്രവർത്തകരോട് ഞാൻ പറയട്ടെ, എന്തിനാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബം പട്ടിണി കിടന്നത്? എന്തിനാണ് ഹബീബായ റസൂലുള്ള പണിക്ക് പോയത്? എന്തിനാണ് റസൂലുള്ളാന്റെ മുഖത്ത് അടികിട്ടിയത്? ശരിക്ക് ചിന്തിക്കണം, ഓർമ്മിക്കണം. അല്ലാഹുവിന്റെ ദീന് നിലനിർത്താനാണ്, സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനാണ് ഈ അധ്വാനം മുഴുവനും അല്ലാഹുവിന്റെ ഹബീബും അവിടുത്തെ കുടുംബവും ഏറ്റെടുത്ത് സഹിക്കുന്നത്. എന്നിട്ട് ഫാത്തിമാന്റെ വീട്ടിൽ വന്ന് കയറി. അല്ലാഹുവിന്റെ ഹബീബ് ആ മുഖത്തിനെ ഇങ്ങനെ തടകി തടകി ആ മുഖത്തുള്ള ചുവപ്പ് ഇങ്ങനെ മാറാൻ വേണ്ടി മകൾ കണ്ടുപോകണ്ട. എങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ വീട്ടിൽ പോയി ആ കുട്ടികൾക്ക് നല്ല മധുരമുള്ള ഈ തപ്പടം കൊടുത്തു, വെള്ളം കൊടുത്തു, ദാഹം തീർത്തു, അവരെ സന്തോഷിപ്പിച്ചു. അല്ലാഹുവിന്റെ റസൂൽ മദീന പള്ളിയിൽ പോകുന്നു. ചരിത്രം പിന്നെയുമുണ്ട്, ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നില്ല. നിങ്ങളോട് എന്തിനിത് പറഞ്ഞു? പിന്നീട് ആ യഹൂദി തേടി വന്നിട്ടുണ്ട്, ആ യഹൂദിക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാനെ തല്ലിയ കൈന യഹൂദി കത്തി കൊണ്ട് കൊത്തിയിട്ടുണ്ട്. എനിക്ക് ഈ കൈ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാനെ തല്ലിയ കൈ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ഇസ്ലാമിലേക്ക് വന്ന കൈ അദ്ദേഹം കൊത്തി എറിഞ്ഞിട്ടുണ്ട്. ചരിത്രം കാണാം, ഞാൻ അതൊന്നും വിശദീകരിക്കില്ല. ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രയാസം സഹിച്ചത്, അവിടുത്തെ കുടുംബം പട്ടിണി കിടന്നത്, സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കാൻ അല്ലാഹുവിന്റെ ദീന് നിലനിൽക്കാനാണ് അവരതൊക്കെ സഹിച്ചത്. ആ സഹിച്ചിട്ടാണ് എന്തുകൊണ്ട് റസൂലുള്ളാന്റെ കുടുംബം പട്ടിണിയായത്? ദീന് പ്രചരിപ്പിക്കുമ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ പറഞ്ഞു, ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാഹ് അത്താ യൻഫളു. മുഹമ്മദ് നബിന്റെ കൂടെയുള്ളവർക്ക് ഭക്ഷണം കൊടുക്കണ്ട, മുഹമ്മദ് നബിന്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കണ്ട, മുഹമ്മദ് നബിന്റെ കൂടെയുള്ളവർ മുഹമ്മദ് നബിനെ വിട്ടുപോകട്ടെ, പട്ടിണി കിടക്കുമ്പോൾ ആരും കൂടെ നിൽക്കുകയില്ല എന്ന് പറഞ്ഞ് ചെലവിന് കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ തടഞ്ഞു തടഞ്ഞു ആശയത്തിന് ആദർശം മാറി നിൽക്കാൻ വേണ്ടി മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പട്ടിണി കിടന്ന് സർവ്വതും സഹിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലും അവിടുത്തെ കുടുംബവും അവിടുത്തെ സ്വഹാബത്തും ഈ ദീൻ ഏറ്റെടുത്തതാണ്. എന്റെ ഉമറാക്കളെ, ഉലമാക്കളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, ആ ദീനാണ് അല്ലാഹു നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത്, ആ അമാനത്താണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഈ ദീന് നിലനിർത്തേണ്ടത്, ഇതിന് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കേണ്ടത് ശാരീരികമായി, സാമ്പത്തികമായി ഏതെല്ലാം നിലക്കാണോ നമ്മളെ കൊണ്ട് കഴിയുന്നത് ആ നിലക്ക് അല്ലാഹുവിന്റെ ദീന് നിലനിർത്താനുള്ള പരിശ്രമങ്ങൾ, സഹായങ്ങൾ, അധ്വാനങ്ങൾ നമ്മൾ നൽകണം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗ്യമാണ് ഈ മർക്കസുൽ ഹുദ, ഈ പെൺകുട്ടികൾക്കുള്ള സ്ഥാപനം നിലനിർത്തുന്നത് അല്ലാഹുവിന്റെ ദീനായ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയാണ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹു ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ സഹായിച്ച് അല്ലാഹുവിന്റെ ദീന് നിലനിർത്തിയ മഹാന്മാരായ നമ്മുടെ പൂർവികന്മാരെ കൂടെ നിൽക്കാൻ അല്ലാഹുവിന്റെ കോടതിക്കെത്തുമ്പോൾ മഹാന്മാരായ ബദരീങ്ങൾ അവരെ സമ്പത്തും അവരെ ശരീരവും സർവ്വതും സർവ്വതും അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി അവർ ഓരോ ഘട്ടത്തിലും കൊടുത്തുപോയി എന്നാണ് പറയുന്നത്. ആ മഹാന്മാരെ ബാക്കി നമുക്ക് നിൽക്കാൻ കഴിയണം. അതാണ് ഉസ്മാൻ ഹാജി ആഗ്രഹിക്കുന്നത്, അതാണ് മറ്റുള്ള ഹാജിമാർ ആഗ്രഹിക്കുന്നത്, അതാണ് സൈനി ഉസ്താദ് ആഗ്രഹിക്കുന്നത്, അതാണ് ഫാത്തായി പോയ മമ്മിനി ഹാജിയാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ മഹാന്മാരോട് കൂടി നമുക്കും ഒരു
ചെറിയ സഹകരണം കൊടുത്തുകൊണ്ട് മർക്കസിൽ ഹുദയിൽ ഞങ്ങളെയും ഒരു ചെറിയ സഹകരണം ഉണ്ട് റബ്ബേ. ഞങ്ങളും നിന്റെ ദീന നിലനിർത്താൻ വേണ്ടി ചെറിയൊരു സേവനം ചെയ്തവരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയണം. നമ്മളെ രേഖയിൽ അത് വരണം. റബ്ബിന്റെ കോടതിന്റെ മുമ്പിൽ രേഖ വായിക്കുമ്പോൾ ആ രേഖയിൽ ഈ സ്ഥാപനത്തിന് സഹായിച്ചത്, ഈ സ്ഥാപനത്തിന് സേവിച്ചത് നമുക്കവിടെ രേഖയിൽ വായിക്കാൻ കഴിയണം. അപ്പോൾ നമ്മുടെ മഹാന്മാരോടുകൂടി നമ്മുടെ പൂർവികന്മാരോടുകൂടി ദീനിന് വേണ്ടി സേവനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടും. ആ നിലക്ക് അല്ലാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. അതിന് വേണ്ടിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നാം ഈ വളക്കുള്ള പരിപാടികളിൽ വരുന്നതും സഹായിക്കുന്നതും സഹകരിക്കുന്നതും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട സയ്യിദുനാ സാദാത്ത് തങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. മഹാനവറുകൾ അവസാനം നമുക്ക് കൂട്ടു പ്രാർത്ഥനയും ദുആയും മറ്റു കാര്യങ്ങളും നടത്തി തരും. ഞാൻ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു, നമ്മുടെ സ്ഥാപനത്തിന് ഇപ്പോൾ അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ. അൽഹംദുലില്ലാ, ഒരു 1000-100 ഉള്ളിലുള്ള ഫാൻ നമുക്ക് വേണം. നമ്മളെ പെൺ ഉമ്മമാര് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ സ്ഥാപനത്തിൽ പെടുക്കുന്ന പെൺകുട്ടികൾ ഒരു ചെറിയ കടലാസും പെണ്ണെടുത്തിട്ട് നിങ്ങളെ നാട്ടിൽ നിന്ന് നിങ്ങൾ അവിടെ നിന്ന് വന്ന് ആരും ബുദ്ധിമുട്ടിച്ചിട്ടല്ല. ഇൻഷാ അല്ലാ ഈ സ്ഥാപനത്തിലേക്ക് വേണ്ടുന്ന ഫാന് ഏകദേശം 100 ഉള്ളിലുള്ള ഫാന് വേണം. അത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാരെ വെക്കുന്നത് തന്നെ കിട്ടുമെന്നാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്. പല സ്ഥലത്തൊന്നും അങ്ങനെയാണ് എന്റെ അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സ്ഥാപനത്തിൽ പഠിക്കുന്ന പെൺകുട്ടികള് നമ്മുടെ വിദ്യാർത്ഥിനികള് ഇൻഷാല്ലാ ഒരു പെണ്ണും കടലാസും എടുത്തിട്ട് നമ്മളെ വന്ന ഉമ്മമാരിൽ നിന്ന് അത് നിങ്ങളെ കുടുംബത്തിൽപ്പെട്ടവരും പരക്കാരും ആരും ആകാം. ഇൻഷാല്ലാ നമ്മളെ മക്കൾ പഠിക്കുന്ന സ്ഥാപനം സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ എന്റെ കുട്ടികളും എന്റെ കുടുംബത്തിന്റെ കുട്ടികളും പഠിക്കുന്ന സ്ഥാപനത്തിൽ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഫാനും ടാവൽ ഫാനും മറ്റേ ഫാനും എസിയും ഒക്കെ ഉണ്ട്. ഇതെന്റെ കുടുംബവും എന്റെ മക്കളും പഠിക്കുന്ന സ്ഥാപനം എന്ന നിലക്ക് ഇൻഷാല്ലാ വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ഉമ്മമാര് സഹോദരിമാര് ആ വിഷയത്തിൽ സഹായിക്കണം സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 5 മിനിറ്റിന്റെ ഉള്ളിൽ നിങ്ങൾ ആ റിസൾട്ട് എന്റെ മുമ്പ് ഇവിടത്തേക്ക് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബന്ധപ്പെട്ട നമ്മുടെ പെൺകുട്ടികൾ സഹോദര വിദ്യാർത്ഥിനികൾ അക്കാര്യം ശ്രദ്ധിച്ച് ചെയ്യാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി തരുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന് എന്ത് ആവശ്യമുണ്ടോ അതൊക്കെ നിറവേറ്റാൻ അള്ളാഹു നമുക്ക് സാമ്പത്തികമായി കഴിവ് നൽകട്ടെ. അള്ളാഹു നമ്മളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി കിടത്തി, ഐസിയിൽ കിടത്തി, നമ്മുടെ പണങ്ങൾ നമ്മുടെ സമ്പത്തുകള് ആസ്പത്രിയിലും ഡോക്ടർമാർക്കും കൊടുക്കുന്ന ഒരു ഗതികേട് വരാതെ ഇത്തരം സ്ഥാപനങ്ങളെ സഹായിച്ചതിന്റെ വർഗത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അങ്ങനെ അതുപോലെ ഫാനിന്റെ കാര്യം അങ്ങനെ ആയി കഴിഞ്ഞാലും നമ്മളെ സ്ഥാപനത്തിന് ഒരു വലിയ കടബാധ്യതയുണ്ട്. ഇൻഷാ അല്ലാ വന്നിട്ടുള്ള നമ്മളെ കൂട്ടത്തിൽ നിന്ന് ആ കടബാധ്യതന്റെ ഒരു ചെറിയ ഭാഗം ഇൻഷാ അല്ലാ 100,000 കടം തീർന്നു കിട്ടിയാൽ അത്ര ആയല്ലോ അൽഹംദുലില്ലാ. 1.5 ലക്ഷം കിട്ടിയാൽ അത്ര ആയി കിട്ടിയല്ലോ. അതാണ് കടത്തിന്റെ സ്ഥിതി. ഒരാൾ കടത്തിൽ മുങ്ങുമ്പോൾ അങ്ങനെയാണ്. 1 ലക്ഷം കടമുള്ള ഒരാൾക്ക് 1,000 രൂപ കൊടുത്താൽ അയാൾ പറയും, ആട്ട് സാറല്ല ഇനി 99 അല്ലേ ബാക്കിയുള്ളത്, ഒന്ന് കുറഞ്ഞല്ലോ. അതാണ് കടത്തിന്റെ സ്ഥിതി. അങ്ങനെയാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇൻഷാല്ലാ. അതുകൊണ്ട് നമ്മളെ ഇപ്പോൾ സംഭവിച്ചുള്ള കടത്തിന്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ഇൻഷാല്ലാ അല്ലാഹുവിന്റെ ദീനിന്റെ സ്ഥാപനം സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ വേണ്ടി ആശിച്ചുകൊണ്ട് ഇൻഷാല്ലാ ആ സ്ഥാപനത്തിന്റെ കടബാധ്യത തീർക്കാൻ വേണ്ടി ഈ സദസ്സിലുള്ള ഉലമാ ഉമറ നേതാക്കൾ എല്ലാവരും പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പൊ മൈലാക്കന്മാർക്കും അല്ലാന്റെ തുഫീഖുണ്ട് അല്ലേ. ഒരാൾ ഇതിന്റെ ഇടയിൽ പറഞ്ഞെന്തേലും ഉസ്താദ് പണ്ടത്തെ പോലെയല്ല എന്ത് ഇപ്പൊ എല്ലാ മൈലാക്കന്മാർക്കും കാറ്, നിങ്ങൾക്ക് സന്തോഷമുണ്ടോ ബേജാറുണ്ടോ? ഞാൻ ഉസ്താദ സന്തോഷം ഉസ്താദ് അല്ല നിങ്ങളെ സലാമത്താക്കി എന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചില മനുഷ്യന്മാർക്ക് അങ്ങനെയല്ല, ഒരു മൈലാർ ഒരു കാളിയാർ ഒരു തങ്ങോ കാറിൽ പോകുമ്പോൾ ഒരു ആകെ ബേജാറ്, ഇയാൾ എൻ്റെ കാറിന് കൈ കാട്ടേണ്ട ആൾ ഇയാൾ സ്വന്തം പോകാൻ തുടങ്ങിയില്ലേ, ആ ടെൻഷനിൽ നിങ്ങളെ അല്ല ആക്കാത്തത് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഉസ്താദേ ദ്വാരക്കർ ഉസ്താദേ ദ്വാരക്കർ, ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കല, എന്റെ സന്തോഷം കൊണ്ട് ഉസ്താദിന്റെ മുട്ട പറഞ്ഞ മാത്രമോ ആയിട്ട് സാറേ നിങ്ങൾ ആചാര നല്ലോണം ദ്വാരക്കൂർ, ബാക്കിയുണ്ട് മൈലാന്മാർക്കും ദ്വാരക്കൂർ എന്ന് പറഞ്ഞു. അപ്പൊ അൽഹംദുലില്ല ഞാൻ പറഞ്ഞത് പഴയ കാലം പോലെയല്ല. അള്ളാഹു തആല വലിയ ഇസ്സത്ത് നൽകിയിട്ടുണ്ട്, ഇനിയും അള്ളാഹു ഇസ്സത്ത് നൽകി തരട്ടെ. അങ്ങനെ തരുമ്പോഴൊക്കെ നമുക്ക് തന്ന അള്ളാഹുവിനും ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങളും ഇല്ലേ. കഴിഞ്ഞ മുഹിമ്മത്തിന്റെ പിന്നെ ജനറൽ ബോഡി യോഗത്തിൽ വന്നു, യോഗത്തിന് വന്നപ്പോൾ അവിടെ ഒരു അരിജി, ഒരു പുതിയ ഇസ്ലാമായ മനുഷ്യൻ, അയാൾക്ക് പുര കെട്ടാൻ വേണ്ടി 1.5 ലക്ഷം രൂപ വേണമെന്ന് അരിച്ചു. ജെ പി സാർ ആ കത്ത് വായിച്ചു. ആ കത്ത് വായിച്ചിട്ട് ഉസ്താദ് പറഞ്ഞു, ആ 1.5 ലക്ഷം ഇപ്പൊ നമുക്ക് ഇടുന്ന് കൊടുക്കണം. ഉസ്താദ് അയ്യാറുണ്ട് കൊടുക്കണം.
ഇപ്പോ നമുക്കാക്കി കൊടുക്കണം. അതിന് വേറെ മുഹിമ്മത്തിന്റെ കമ്മിറ്റിയിലൊന്നും പൈസ ഇല്ല, നമ്മൾ എല്ലാവരും കൊടുക്കണം. അതിങ്ങനെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് സ്വീപ്പാക്കി സ്വീപ്പാക്കും. ആ ഏറ്റവും കൂടുതൽ വേദ പറയുന്ന ആളാരായി കൊടുത്തു. അപ്പോ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ആ നിങ്ങൾ എത്ര കൊടുക്കുന്നു? 25 ഒറ്റ ചോദ്യം ചോദിച്ചു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ട് രക്ഷപ്പെടുന്ന മാതിരിയില്ലോ, സ്റ്റാൻഡ് എടുത്ത് രക്ഷപ്പെടുന്നില്ലല്ലോ. ആ പറയും പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ചെറിയ സംഖ്യ 10,000. ആ ആയിക്കോട്ടെ, എന്നാ ഞങ്ങൾക്ക് എല്ലാവരും അൽഹംദുലില്ല 10 10 10 പറയാം. ചില ആളുകൾ 5. ആ കൊടുക്കേണ്ട പൈസ അവിടെ ആയി, അത് കൊടുത്തു. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ എല്ലാവർക്കും റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് പഴയ കാലം പോലെയല്ല. എല്ലാവരും വിചാരിച്ചാൽ വലിയ കടത്തിന് കുറച്ച് രക്ഷപ്പെടുത്താനും സഹായിക്കാനും നമുക്കൊക്കെ കഴിയും, അല്ലാഹു തൗഫീഖ് നൽകി തരട്ടെ. അതുകൊണ്ട് നമ്മൾ ഈ കടത്തിന്റെ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല സംഖ്യ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് സരസ്വലോ സ്റ്റേജ് എല്ലാവരും നിങ്ങൾ കൊടുത്തോളും സഹായിച്ചവർ തന്നെ. ഏതായിരുന്നാലും ഇൻഷാഅല്ലാ ഒരു നല്ല സമയത്ത്, റമദാന്റെ തൊട്ട് മുമ്പുള്ള സമയം, അൽഹംദുലില്ല വളരെ ബർക്കത്തുള്ള സമയം. അതിനുവേണ്ടി ആ കടം ർക്കാൻ വേണ്ടി ഒരു സംഖ്യ എത്രയാണ് ഞാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഉള്ളതിലൊരു നല്ല സംഖ്യ തന്നെ ഒരാൾ പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ആളുകൾ അത്ര കുറക്കൂല. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരാണ് ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി കൂട്ടിയിട്ട് ഒരാൾ ആരാണ് പറയുന്നത്? ആദ്യം തുടങ്ങിയ ആൾക്ക് പിന്നെ അതിന്റെ ശേഷം പറയുന്ന ആളെ കൂലിയെല്ലാം കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അള്ളാഹു അത്ര ബുദ്ധിമുട്ടിലും കഷ്ടത്തിലും പട്ടിണിയിലും ഒന്നും ആക്കിയിട്ടില്ലല്ലോ. അള്ളാഹു നമുക്ക് വല്ല ഇസ്സത്ത് തന്നിട്ടുണ്ടല്ലോ. ഇൻഷാല്ലാ വേഗം പറഞ്ഞോളി. ഇൻഷാല്ലാ ആ ഫാന്റെ ലിസ്റ്റ് ഉമ്മമാർ പെട്ടെന്ന് കൊടുത്തേക്കണം. ഇൻഷാല്ലാ ഒരുപാട് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്, 1000-ഓളം പെണ്ണുങ്ങൾ ഉണ്ടാവും തോന്നുന്നു. ഖാസിം ഹാജി മുഹമ്മദ് കുഞ്ഞ് കുക്കുവള്ളി സൗദിയുടെ കമ്മിറ്റിന്റെ ഗൗരവാധ്യക്ഷരാണ്. അൽഹംദുലില്ല അദ്ദേഹം 10,000 ഉറുപ്പിക. അൽഹംദുലില്ല അവരൊക്കെ ഇതിനു വേണ്ടി കൊടുക്കുന്നവരും അവിടെ പ്രവർത്തിക്കുന്നവരും തന്നെയാണ്. പക്ഷേ ഇതൊരു സരസിലാകുമ്പോൾ അങ്ങനെയുണ്ടല്ലോ, കൊടുത്ത ആളെയെ കൊടുക്കും. റസൂലുള്ളാഹിന്റെ സഹാബത്ത് കൊടുത്ത സഹാബത്തല്ലേ, പിന്നെയും പിന്നെയും കൊടുത്തത് വേറെ സഹാബിയാക്കുക. കൊടുത്തവരെയേ കൊടുത്തത്, കൊടുത്തവരെന്നെ കൊടുത്തു, വേറെ ആളുണ്ടാക്കലില്ല. കൊടുക്കാത്ത മരിക്കോളം കൊടുക്കൊന്നുമില്ല, ഓന് കൊടുക്കാൻ എത്തിക്കൊന്നുമില്ല. ഞാൻ നോക്കാം നോക്കാം ഓ നോക്കിയെടുത്ത് ബാക്കി. പിന്നെ അസ്രായേൽ വന്നു, അസ്രായേൽ വന്നിട്ട് പറഞ്ഞ് നീ നോക്കിയിട്ടിരുന്നല്ലേ, നമുക്ക് പോവാം, ഇനി മതി, എനിക്കിടെ കൊടുക്കും ടൈമില്ല. അല്ല കുറച്ച് ടൈം ഇല്ല, ഇനി വേണ്ട. യാ റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ് നുജീബ് ദഅവതക വ നത്തബിഉ റുസല. ഖുർആൻ പറയുന്നുണ്ട്, റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ് നുജീബ് ദഅവതക വ നത്തബിഉ റുസല എന്ന് പറയുന്നത് അല്ലേ. ഇൻഷാഅല്ലാ അപ്പോ ഒരു 10,000 ഉറുപ്പിക അദ്ദേഹം ഏറ്റെടുത്തു. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ബിസിനസ്സിലും അള്ളാഹു ബറക്കത്ത് വർദ്ധിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ 10-ന്റെ ഒരു 2-3 കിട്ടിയാൽ ഇൻഷാഅല്ലാ യൂസുഫ് റിയാദ് 5,000 ഉറുപ്പിക. അൽഹംദുലില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ചെറിയ കട നമുക്ക് ഒരു ചെറിയ ഒരു എൽഫ് ഇൻഷാഅല്ലാ നമുക്ക് സഹായിക്കാൻ കൊടുക്കാൻ കഴിയും. ആ അതിന്റെ അവിടെ ഇവിടെ 500 തരുന്നവരുണ്ട്, 1,000 തന്നവരുണ്ട്. ഇൻഷാഅല്ലാ അത് നമുക്കിടയിൽ വെച്ച് വാങ്ങും. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. ഒരു 5,000-ഓ 10,000-ഓ പറയുന്ന ആളുകൾ ഇപ്പൊ ഉണ്ടെങ്കിൽ കൊടുക്കണം, അല്ല പിന്നെ സൗകര്യം പോലെ കൊടുത്താലും മതി. ഇൻഷാഅല്ലാ റംസാനിൽ കൊടുത്ത ഭയങ്കര കൂലി കിട്ടുന്നത് റംസാന്റെ ആദ്യത്തെ 10-ൽ കൊടുന്ന് കൊടുത്തോളി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാഅല്ലാ കട്ടക്കാൽ അബ്ബാസ് ഹാജി അൽഹംദുലില്ലാ 10,000 ഉറുപ്പിക. അള്ളാഹുവേ ഏറ്റെടുക്കുന്ന കുടുംബത്തിന്റെ സകല കാര്യങ്ങളും റബ്ബായ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ആമീൻ പറഞ്ഞോളി. ആസ്പത്രിയിൽ കൊണ്ടുപോയി പണം കൊടുക്കേണ്ട ഒരു ഗതികേട് ഈ ഏറ്റെടുക്കുന്ന ഒരാൾക്കും നീ വരുത്തല്ലേ. അല്ലാ ഐസിയുവിൽ പോയി കിടന്നിട്ട് ലക്ഷങ്ങൾ മുറിച്ചു കൊടുത്ത് അവസാനം രോഗിനെ മരിക്കാനായി കൊണ്ടുവരുന്ന ഗതികേട് ഇവർക്ക് ആർക്കും നീ തരല്ലേ. അല്ലാ ഈ സദക്കാനെ നീ വലിയ ഒരു കാവലാക്കി ആ ഫാമിലിക്ക് നിലനിർത്തി കൊടുക്കണേ റബ്ബെ. ആഫിയത്തിന്റെ വേണ്ടി അള്ളാഹു ആഫിയത്താക്കി തരുമാറാകട്ടെ. എല്ലാവർക്കും ബഹുമാനപ്പെട്ട തങ്ങൾ ദ്വാരക്കും. പിന്നേരാണ് 5-ഉം 10-ന്റെ ആള് അൽഹംദുലില്ല. മമ്മൂഞ്ഞി ഹാജിന്റെ മകൻ അബ്ദുള്ള ഹാജി 10,000 ഉറുപ്പിക. അർഹമുർ റഹീമായ അല്ലാഹുവെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെയും നീ ബർക്കത്ത് വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. നിന്റെ ധീരനെ സംരക്ഷിച്ച മഹാന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ജീവിച്ചിരിക്കുന്നവരെ മരണപ്പെട്ടവരെല്ലാം നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
അസീസ് കട്ടക്കൽ 10000 റുപ്യ അല്ലാഹുവേ അസീസിനെയും അസീസിന്റെ കുടുംബത്തിലും ജീവിതത്തിലും വരുമാനത്തിലും ഒക്കെയും നീ ബർക്കത്ത് നൽകണേ അല്ലാ ഐശ്വര്യം നൽകണേ അല്ലാ പ്രയാസം കൊടുക്കണേ റബ്ബേ എന്തെങ്കിലും അപകടങ്ങളോ അപകട രോഗങ്ങളോ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ ഈ സദഖാന്റെ ബർക്കത്ത് കൊണ്ട് നിന്റെ ദീനിന്റെ സ്ഥാപനം നിലനിർത്തുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിനെ നീ കാക്കണേ റബ്ബേ സംരക്ഷണം നൽകണേ അല്ലാ ഇൻഷാ എല്ലാവരും പറഞ്ഞോളി അഞ്ചും പത്തും പറയാ എല്ലാ പ്രാവശ്യം നിങ്ങൾ ചോദിക്കും എങ്ങൊന്നുമില്ല എന്റെ അടുത്ത പരിപാടിക്ക് നിങ്ങൾ പൈസ വാങ്ങൂല ഇൻഷാ അള്ളാഹിന്റെ മുമ്പ് ഞങ്ങളെ കടം തീർക്കും അള്ളാഹു തീർത്തും ചെയ്യും ഒരു സന്ദർഭത്തിൽ കിട്ടിയ ചാൻസ് ഉപയോഗിക്കാന്നേ ഉള്ളൂ ഇൻഷാ അള്ളാഹ് അൽഹംദുലില്ലാ സിദ്ദീഖ് ഗാളിമുഖം 10000 റുപ്യ അർഹമുർ റഹീമായ അള്ളാഹുവേ ഇവിടെ വന്നിയും ഇരിക്കുന്ന സദാത്തിങ്ങളെ ബർക്കത്ത് കൊണ്ട് റഹാനായ താജുൽ ഉലമയുടെ കറാമത്ത് കൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ ഖുർആൻ ഹദീസ് ഓടി പഠിക്കുന്ന ആ വിദ്യാർത്ഥികളുടെ ദുആന്റെയും ഖുർആനിന്റെയും ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഈ എഴുതിക്കുന്ന അദ്ദേഹത്തിന് നേരത്തെ വെച്ചവർക്കും ഒക്കെയും നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാന് ഇസ്സത്ത് കൊടുക്കണേ അല്ലാ അസീസിന്റെ കുടുംബത്തിലും അദ്ദേഹത്തിന് ബന്ധപ്പെട്ട കുടുംബത്തിലൊക്കെയും നീ ബർക്കത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ പ്രയാസം കൊടുക്കല്ലേ അല്ലാ എന്റെ പ്രിയപ്പെട്ടവരെ ഇത്തരം സദഖാന്റെ കാരണം കൊണ്ടാണ് പലപ്പോഴും അല്ലാഹു നമ്മളെ അപകടത്തിൽ നിന്നും അപകട രോഗത്തിനും രക്ഷപ്പെടുത്തുന്നത് ഞാൻ ദുബായിൽ പോയപ്പോ സൈദിയന്റെ ആവശ്യത്തിന് മംഗലാപുരത്തുള്ള ഒരു എഞ്ചിനീയർ അയാൾ ഉച്ചക്ക ഭക്ഷണത്തിന് എന്നെ കൊണ്ടുപോയി അപ്പൊ ഞാൻ പറഞ്ഞു ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ഞാൻ വരണമെങ്കിൽ സൈദിയൊക്കെ എന്തെങ്കിലും തരണോ ഞാൻ വന്നിട്ട് സൈദി എന്റെ വിസയിൽ സൈദി എന്റെ ടിക്കറ്റിൽ ആ ഇൻഷാല്ല തരാ ഉസ്താര തരാൻ തരാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് ആടുന്ന കൊന്തുണ്ട് നിങ്ങൾ അമ്മയ്ക്കാലത്ത് വേല പറഞ്ഞില്ലേ ബദർ പള്ളിയിൽ നിങ്ങൾക്ക് കൊന്തുണ്ട് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെല്ലും ഞങ്ങൾക്ക് കൊന്തുണ്ട് അങ്ങനെ സുബ്ഹാനല്ലാഹ് പോയി പോയിട്ട് ഭക്ഷണത്തിന് മുമ്പ് ആ മൂന്നാം തട്ടോ നാലാം തട്ടിന്റെ മേലെയാണ് അയാളെ വീട് അയാൾ കുറെ അപ്പുറം ഒരു ഗാരേജിന്റെ മുമ്പിൽ ഗുജറി വണ്ടികളൊക്കെ ഇട്ട ഒരു സ്ഥലം കാണിച്ച് കാണിച്ചിട്ട് ഒരു വണ്ടി ഇങ്ങനെ കാണിച്ച് എന്നോട് ചോദിച്ചു ഉസ്താദ് അവിടെ ഒരു വണ്ടി കാണുന്നുണ്ടാ കാണുന്നു ആ വണ്ടി അതെ അതിൽ എക്സിഡന്റാകുമ്പോ ഉണ്ട ആളായി എന്തായിട്ടുണ്ടാവും സാറെ ഞാൻ പറഞ്ഞു മയ്യത്തും കൂടി നേരെ കിട്ടിയിട്ടുണ്ടാവില്ല എല്ലാം പൊടി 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 പൊടിയായി എന്നെ പൊടി പൊടിയായിട്ട് അതിന്റെ എല്ലെല്ലാം കഷ്ണം കഷ്ണമായിട്ട് പ്ലാസ്റ്റിക്കിന്റെ തൊട്ടയിൽ ഇട്ടിട്ട് കൊണ്ടുപോയിട്ട് മയ്യത്ത് കുളിപ്പിക്കാമെന്ന് കിട്ടിയിട്ടുണ്ടാവില്ല അങ്ങനെ കെട്ടിയിട്ട് മൂടിയിട്ടുണ്ടാവും താമൻ താമം ചെയ്തിട്ടാ പറ്റും അങ്ങനെ പറഞ്ഞു പറയേണ്ട അവസ്ഥ കണ്ടി വണ്ടി അങ്ങനെയുണ്ട് അപ്പൊ അങ്ങനെ പറയുമ്പോ അയാൾ എന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞ അണക്ക് മേടിക്കണം ആഹ്റത്തിൽ പോകണം നിങ്ങൾ എന്നെ 10 റുപ്യ മേങ്ങാൻ വേണ്ടി ഞാൻ കളം പറഞ്ഞു എനിക്ക് ഞാൻ നരകത്തിൽ പോകുന്നത് നിങ്ങളെ സ്വർഗത്തിലേക്ക് എന്നെ നരകത്തിലേക്ക് കൈപ്പിരാൻ നടക്കില്ല അതിന് ബുദ്ധി നടക്കുന്നുണ്ട് അത് ചില ആൾമാർ അങ്ങനെ പറഞ്ഞു നമ്മളെ ഇത് കേൾക്കാൻ കഴിയാത്ത ഒരാൾ ചെല്ലും അതെല്ലാം കുറച്ച് കുറച്ച് കളയല്ല അയാൾ ചെല്ലുന്നു പൈസ ആക്കണം ഒക്കും പൈസ ആക്കണം കള ചെല്ലിട്ട് നീ സ്വർഗത്തിലേക്ക് ഞാൻ നരകത്തിന്റെ കുണ്ടിലേക്ക് ഇത്ര പിരാന്ത ഇല്ല പിരാന്ത അത്ര പിരാന്ത നടക്കില്ല പിരാന്ത അള്ളാഹു കാക്കട്ടെ അത്ര പിരാന്തൊന്നുമില്ല ആഹ്റത്തിൽ വിശ്വാസമുണ്ട് അമലൊന്നും ഇല്ലാന്നില്ല നിങ്ങൾ ഇറക്കി അമലില്ല ആഹ്റത്തിൽ വിശ്വാസമുണ്ട് റബ്ബിന്റെ കോടതിയുണ്ട് കുറ്റം കുറെ ഉണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ അയാൾ പറഞ്ഞു അയാളെന്റെ തല എന്റെ നെറ്റി ഇങ്ങനെ മുത്തിയിട്ട് ഇങ്ങനെ എന്നെ മുറ്റിയിട്ട് നെറ്റി മുപ്പി മുറ്റിയിട്ട് പറഞ്ഞു ഉസ്താദെ കരഞ്ഞിട്ട് പറഞ്ഞു ഉസ്താദെ ഞാന് ആ വണ്ടി ഓട്ടുന്ന ആള് ഞാനായിരുന്നു ഞാനായിരുന്നു ആ വണ്ടി ഓട്ടിയത് നിങ്ങൾ ചിന്തിച്ചു നോക്ക് എനക്ക് പിന്നെയും പിന്നെയും ഞാൻ അയാളെ നോക്കുന്നു അയാൾ പറയുന്നു ഉസ്താദെ ആ വണ്ടി അപകടത്തിൽ പെടുമ്പോൾ എന്നെ ഞാൻ ഡ്രൈവിംഗ് ചെയ്യുന്നു എന്നെ ഡോറ് തുറന്നിട്ട് പുറത്തേക്ക് ഒരു എറിയലെറിഞ്ഞു എന്നെ പുറത്തേക്ക് ഇട്ടു അത് എങ്ങനെ ഞാൻ ഇട്ടു എങ്ങനെ വീണു എന്നറിയില്ല എന്റെ കാൽക്കുലേഷൻ തൊലി പോയിട്ടുണ്ട് വേറെ ഒന്നും ആയിട്ടില്ല അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു എനക്ക് ചോദിക്കേണ്ടി വന്നു നിങ്ങൾ ബേജാറാക്കാൻ കയ്യ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ചോദിച്ചു നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്തോ ഒരു കാവൽ അയാൾക്കുണ്ട് ഉറപ്പാണ് വല്ലാത്തൊരു കാവൽ തന്നെ എനക്കത് അറിയണം അപ്പൊ പുള്ളിയിൽ പോയിട്ട് ഇരുന്നു ഇരുന്നിട്ട് സമാധാനത്തിൽ പറഞ്ഞ ഉസ്താദെ ഞാൻ വന്നിട്ട് ഇവിടെ ഒരു കമ്പനിയിൽ എഞ്ചിനീയറായി നല്ല ശമ്പളം എനിക്കുണ്ട് നല്ല ജോലിയാണ് എന്റെ ശമ്പളത്തിന്റെ ഒരു 10% 100,000 രൂപ എനിക്ക് ശമ്പളം കിട്ടുന്നെങ്കിൽ അതിൽ 10,000 രൂപ 10% ഞാന് യത്തീം ഖാന സീനത്ത് ബക്ഷി യത്തീം ഖാന അടക്കം നിങ്ങളെ സാദി അടക്കമുള്ള യത്തീം ഖാനക്കും അതുപോലെ വളരെ വിഷമിക്കുന്ന മാപ്പിള മരിച്ചു പോയ പെണ്ണുങ്ങൾ ഇങ്ങനത്തെ ഒരു കുറച്ച് ആളുകൾക്ക് 10,000 10% ശമ്പളം 2,00,000 കിട്ടുമ്പോ 20,000 രൂപ ഇപ്പോ ശമ്പളം എത്ര ഏറുന്ന അതനുസരിച്ച് അതിൽ കുറക്കുന്ന നമ്മ ചിലപ്പോ ഏറുമ്പോ കുറക്കും അങ്ങനെ ഒരാള് ഏറുമ്പോ നമുക്ക് ഏറ്റാനുള്ള മനസ്സ് കുറച്ചും പിന്നെ കൊടുത്തോണ്ടായി ചില മനുഷ്യ വേറാക്കിയിട്ടുണ്ട ചില മുതലാളിമാർ കുറച്ച് പൈസ ഉണ്ടാകുമ്പോ തന്നിനി ഇപ്പൊ നോക്കുമ്പോ അയാളെ ജാഗക്ക് അന്ന് വില ഉണ്ടായ ഒരു ജണ്ടക്കര ജാഗ ഉണ്ടായി ഒരു 40,000 സെന്റ് പോലെ കുറച്ച് വില ഉണ്ടായി ഇപ്പൊ അയാളെ ജാഗക്ക് ഒരു സെന്റിന് 5,00,000 അപ്പൊ കോടി എത്രയായി ഇപ്പൊ 1 രൂപയും കൊടുക്കുന്നില്ല അയാള് 1 രൂപ കൊടുക്കുന്നില്ല ഞാൻ അയാൾ കേട്ടി എന്താ ചേരാ ജാഗക്ക് വില കൂടി അങ്ങോട്ട് അല്ല ഉസ്താരെ കുറച്ച് കൂടിയിട്ട് നോക്കാം മനുഷ്യ അള്ളാഹു നമ്മളെ കാക്കട്ടെ അപ്പൊ ഇയാള് പറഞ്ഞു അങ്ങനെ കൊടുക്ക് അപ്പൊ ഞാൻ പറഞ്ഞു അത് തന്നെയാണ് നിങ്ങളെ രക്ഷപ്പെടുത്തിയത്
അത് തന്നെയാണ് രക്ഷപ്പെടുത്തിയത്. ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, ബാദിറു ബിസദഖത്തി, നിങ്ങൾ സദഖ ചെയ്തു വെച്ചോ. സദഖ സ്പീഡ്, മുബാദറത്ത് എന്ന് പറഞ്ഞാൽ അറബിയിൽ മുസാഫ് മുസാറത്ത്, മുബാദറത്ത് സ്പീഡിൽ, വേഗത്തിൽ കൊടുക്കണം. പിന്നെ നാളെ പിന്നെ നാളെ എന്ന് വെക്കാതെ സദഖ കൊടുക്കേണ്ട സന്ദർഭം വരുമ്പോൾ സ്പീഡിൽ ഫാസ്റ്റിൽ കൊടുത്തോ. ഫഇന്നഹു ലാ യതജാവസുൽ ബലാ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ള പറയുന്നു, നീ സദഖ കൊടുത്തു വെച്ചാൽ വലിയ എടങ്ങേറ് ബലാ, ആഫത്ത് മുസീബത്ത്, മാരകമായ രോഗങ്ങൾ നിന്നിലേക്ക് വരുമ്പോൾ ഈ സദഖ അതിനെ തടുത്തു നിർത്തും. ആ സദഖാനെ വിട്ടിട്ട് നിന്നിലേക്ക് പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന സദക്കന്റെ വർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നമുക്കും നമ്മളെ ഫാമിലിക്കും വരുന്ന ആഫത്തുകൾ അള്ളാഹു കാക്കും, മാരകമായ രോഗങ്ങളെ കാക്കും, ട്യൂമറും കിഡ്നി അപകടങ്ങളും അള്ളാഹു കാക്കും, ഹാർട്ടിന്റെ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാക്കും, മാരകമായ ക്യാൻസറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കും, വാഹന അപകടത്തിന് തൊട്ട് അള്ളാഹു നമ്മളെ കാക്കും. ഉറപ്പാണ്, സംശയമില്ല. വിശ്വസിച്ചിട്ട് ഇവിടെ മാത്രമല്ല എവിടെങ്കിലും കൊടുത്തു വെച്ചോളൂ. കൊടുത്താൽ നമ്മൾ ദുനിയാവിലും രക്ഷപ്പെട്ടു, കൊടുത്ത സദഖാന്റെ ബർക്കത്ത് കൊണ്ട് ആഖിറും രക്ഷപ്പെട്ടു. രണ്ടും രക്ഷപ്പെടാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു നമ്മുടെ മനസ്സ് തുറന്നു തരുമാറാകട്ടെ. അൽഹംദുലില്ലാ. പെണ്ണുങ്ങൾ ലീസ് കിട്ടിയിട്ടോ സാർ? യൂസുഫ് 5 സ്റ്റാർ, 12 ഫാൻ. നമ്മൾ പൈസന്റ് ആയിട്ടില്ല, 10,000-5,000 ബാക്കിയുണ്ട് കുറച്ച്. ഒരു ഫാനിന് 2,000 രൂപ പോലെ. പെണ്ണും കുട്ടികളെ ലീസ്റ്റ് കിട്ടിയാൽ വളരെ വേഗം കൊണ്ട് ഒന്ന് പൂർത്തിയാക്കരുത്. ആ കുട്ടികൾ കൊണ്ടുവന്നുണ്ട് സാറ്, ഇനിയും കൊണ്ടുവന്നുണ്ടതാ. ഈശ്വരമംഗലം മുഹമ്മദ് കുഞ്ഞി, അൽഹംദുലില്ലാ, 5,000 രൂപ അല്ലാഹു ഫാനെ കബൂൽ ചെയ്യണേ റബ്ബ്. ആ ഫാൻ ഇടിച്ച് അദ്ദേഹം 12 ഫാൻ ഇടിച്ചു. അതുപോലെ നമ്മുടെ മുഹമ്മദ് കുഞ്ഞി, അല്ലാഹുവേ അവർക്കും അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ഫാമിലിയിലും നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ എന്തുണ്ടെങ്കിലും തീർത്തു കൊടുക്കണേ റഹ്മാനെ. അപകടങ്ങളോ അപകട മരണങ്ങളോ അദ്ദേഹത്തിന് ഓർക്കും കുടുംബത്തിനും വരുത്താതെ ഈ സദഖാനെ നീ ഒരു കാവലാക്കണേ റഹ്മാനെ. നീ കാവലാക്കണേ റഹ്മാനെ. നാസിർ എച്ചിക്കൽ ദമാമിൽ നിന്ന് ഒരു ഫാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂസ കളഞ്ച 3,000 രൂപ, മുഹമ്മദ് കളഞ്ച 5,000 രൂപ. ശരീഅത്തിന്റെ ഒരു സ്റ്റുഡൻസ് ഒരു ഫാൻ. അൽഹംദുലില്ലാ. മുസ്രിയ എന്ന പെണ്ണുങ്ങൾ ഒരു ഫാൻ, മുസ്രിയ ഒരു പെണ്ണുങ്ങൾ ഒരു ഫാൻ, നുഖിയ ഒരു പെണ്ണുങ്ങൾ ഒരു ഫാൻ, സഫാന വിദ്യാർത്ഥിനി ഫാന്, മുഹമ്മദ് എരിമല ഒരു ഫാന്. 1,200-2,200 സംഭാവന. രണ്ടാം കൊല്ലം ശരീഅത്തിലെ വിദ്യാർത്ഥിനികൾ ഒരു ഫാന്, ഹസീന കർണൂർ ഒരു ഫാൻ. അതിന് ഫാന്റെ ലീസ്റ്റ് പെട്ടെന്ന് ആയിക്കോളൂ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ ഏഴിച്ച ഫാനും സംഖ്യകളും ഏഴിച്ച ആണുങ്ങൾ പെണ്ണുങ്ങൾ ചെറിയവർ വലിയവർ കുടുംബങ്ങൾ അള്ളാഹുവെ അവരുടെയും അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെയും നീ വറക്കത്ത് കൊടുക്കണേ അല്ല. ദീർഘായുസ് കൊടുക്കണേ അല്ല. പ്രയാസം കൊടുക്കല്ലേ അല്ല. ആസ്പത്രിയും ഐസുകളും കിടക്കുന്ന ഒരൊറ്റ രോഗത്തിലും പെടുത്തല്ലേ റഹ്മാന്. പൂർണ്ണമായ സംരക്ഷണം നീ നൽകണേ അല്ല. നിന്റെ ദീനിനെ സംരക്ഷിച്ച മഹാന്മാരുടെ കൂട്ടത്തിൽ അവരെയും ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാന്. വേറെ ആരും കഴിഞ്ഞോ? കഴിഞ്ഞോ? നമ്മളെ സുന്നി ഓൺലൈൻ ഇവരെ വകയായിട്ട് ഒരു ഫാൻ. അൽഹംദുലില്ലാഹ് വന്നതോ? ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, വേറെ വരണമെങ്കിലും ഇവർ തന്നെ വേണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അത് ഉറുകലും കൊടുക്കാൻ കഴിയും ഇൻഷാല്ലാ, ബുദ്ധിമുട്ടായിട്ടൊന്നുമല്ല. പിന്നെ ഞാൻ പറഞ്ഞോളി, 5,000 ഒരു 3,313 കുറച്ച് വേണാലോ. ബദരിങ്ങളെ പ്രസംഗിക്കുന്ന ചില നാട്ടിലെ എല്ലായിടത്തും ബദരിങ്ങളെ പ്രസംഗിക്കുന്ന കുറെ ആളുണ്ടാണ്. 3,313, അത് ബാല്യക്കാരും പെണ്ണുങ്ങളും എല്ലാം അതിൽ ഇൻഷാല്ലാ ഒപ്പിടും. 3,313 ആൾക്കാർ ഇങ്ങനെ നിന്നിട്ട് കൈബന്ധിച്ചാലും മതി, സംഖ്യ പറയണമെന്നിട്ടില്ല. 3,313 ഇതിൻ്റെ മാഷാല്ലാ ഒന്ന് നോക്കണേ. മാഷാല്ലാ, പിന്നെ ഒരു കൈ അൽഹംദുലില്ലാ. 3,313 പേര് തന്നെ ആളെ നോക്കിയിട്ട് ഇനി ബന്ധിച്ചോളി. 3,313 ബദരീങ്ങളെ കാവിലെപ്പോഴും കിട്ടാൻ വേണ്ടി, ബദരീങ്ങളെ കാവിൽ, ബദരീങ്ങളെ പേരില് ഓതുന്ന ലോകൊരുക്ക് ബദനിൽ ഓപാകൾ ആണവില്ല എന്നോവർ മതിലുകൾ പൊട്ടേലും തീയുകൾ കത്തേലും മറ്റും ഫീത്തിനാവാരവില്ല എന്നോവർ അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുവിൽ അവരേതു ആയും ബറക്കത്തും എത്തുമേ.